അവനെ കാണുന്നില്ലല്ലോ. സമാധാനപ്പെടുന്നത് ദീപോളം കാത്തില്ലേ? സ്ഥലം തന്നെയാണോ? നടേശ കൊല്ലണ്ടാന്ന് പണ്ട് വിജയരാഘവേട്ടൻ പറഞ്ഞ പോലെ ഒരു മയത്തിൽ വേണം ഡീൽ ചെയ്യാൻ. പിന്നെ ആ തോക്കിങ് അന്നേക്ക് ഞാൻ വെച്ചേക്കാം. നോക്കണ്ട, ഇക്കാര്യത്തിൽ ഇയാളെ എനിക്ക് അത്ര വിശ്വാസം പോരാ. നോക്കി പേടിപ്പിക്കാത്ത തോക്ക് താടോ തരാൻ. ആ ശരി, താ മുന്നേ പോയിക്ക, പിന്നാലെ ഞങ്ങളുണ്ട്. ശരി. മാധവ, ഞാൻ പറഞ്ഞത് ഓർമ്മണ്ടല്ലോ? താ വണ്ടിയിലോട്ട്. ശരിക്കും എന്താ ഉണ്ടായേ? ഒരു കാറിനെ ഓവർടേക്ക് ചെയ്തു വന്ന ഒരു ലോറി ഞങ്ങളുടെ നേരെ വന്ന് കയറിയതാ. പെട്ടെന്ന് നമ്മുടെ ഡ്രൈവർ വെട്ടിത്തിരിച്ചപ്പോ അടുത്തുള്ള മരത്തിൽ ചെന്നിടിച്ചു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്ന കൊണ്ട് ഭാഗ്യത്തിന് ഇത്രയേ സംഭവിച്ചുള്ളൂ. പാവം, ആ ഡ്രൈവറുടെ വീട്ടില് മാധവും പോയിരുന്നു. എല്ലാരും നിലവിളിയും കരച്ചിലും ആയിരുന്നു എന്നാ പറഞ്ഞേ. കരഞ്ഞിട്ട് എന്താ ഫലം? മോളിന്ന് വിളിച്ച പോയല്ലേ പറ്റൂ. ഇനിയിപ്പോ പോകേണ്ടി വന്നാലും എനിക്ക് പേടിയൊന്നുമില്ല. അച്ചു, എല്ലാം നോക്കാൻ ഹരിയുണ്ടല്ലോ. എനിക്കിപ്പോ സമാധാനമാ. ഞാനില്ലാതായാലും എന്റെ അടി വാങ്ങും. നീ മിണ്ടാതെ കിടന്നു അവിടെ. മോനെ ഹരി, ആ ഡോക്ടറോട് നീ ഒന്ന് പറ. എത്രയും വേഗം എന്നെ ഇവിടുന്ന് വിടാൻ. ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇത്രയും മേജർ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഉടനെ അവരങ്ങ് വിടുവോ? പ്രോപ്പർ റെസ്റ്റ് എടുത്ത് ശരീരം ഒന്ന് പഴയതുപോലെ ആയെന്ന് ഉറപ്പുവരുത്തിയിട്ട് പോകാൻ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നേ. അച്യുതൻ, എങ്ങനെയുണ്ട്? നല്ല ആശ്വാസമുണ്ട് ഡോക്ടറെ. സാധാരണ സർജറി കഴിഞ്ഞ മൂന്നാം ദിവസം എഴുന്നേൽപ്പിച്ച് നിർത്തിക്കാറാ പതിവ്. ബട്ട് അച്യുതന്റെ കേസിൽ ഞാൻ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത് ഹെയർലൈൻ ഫ്രാക്ചർ കാരണം. എന്തായാലും രണ്ടു ദിവസം കഴിയട്ടെ, അത് കഴിഞ്ഞ് വാക്കർ ഉപയോഗിച്ച് നടന്നു തുടങ്ങാം. വാക്കർ വാങ്ങണം, നിർബന്ധമായും നടത്തിക്കണം. കുറച്ച് പെയിനൊക്കെ ഉണ്ടാവും, അത് സാരമില്ല, പേടിക്കാനൊന്നുമില്ല. ഒരു രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ വീട്ടിൽ പോകാം കേട്ടോ. ഫിസിയോതെറാപ്പിസ്റ്റിനോട് പേഷ്യന്റിനെ വന്ന് കാണാൻ പറയണം. നെക്സ്റ്റ് വീക്ക് തന്നെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാനും പറയണം. എല്ലാം ശരിയാവും, അച്യുതന് പഴയതുപോലെ ഓടി നടക്കാൻ പറ്റും. ഓക്കെ ഡോക്ടറെ. ഞാൻ സ്വാമിനാഥൻ. സർ, ഇതാണ് സ്ഥലം. നാട്ടുകാരുടെ പ്രശ്നമില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, ലോക്കൽസിന്റെ ശല്യവും ഇല്ല. സ്ഥലം ഇഷ്ടമായോ സർ? സ്ഥലം കൊള്ളാം, സൂപ്പർ. വില എങ്ങനെ? അതിനെ കുറിച്ച് ഓർത്ത് സാർ ടെൻഷൻ ആവണ്ട. മാർക്കറ്റ് വിലയേക്കാളും താഴെ ഞാൻ അടിച്ചു മടക്കി തരാം. മുതലാളിയ സാറേ, ഞാൻ പറഞ്ഞ കാര്യം കമ്മീഷനല്ലേ? അതിപ്പോ ശരിയാക്കി തരാം. ഇപ്പൊ വരാ.
എണീക്ക്. കുടിക്ക്. നീ എന്തിനടാ അണ്ണാച്ചിയെ കണ്ടിട്ട് ഓടിയത്? അത് അത് പിന്നെ അത് അത് മനസ്സിലായി. അത് കഴിഞ്ഞിട്ടുള്ളത് പറയും. മധുരയിലെ ആ ഡീലിന് ഞാനും ഉണ്ടായിരുന്നു. അതിന് നീ എന്തിനാ ഓടിയത്? ഒറ്റത്തവണയെ നിന്നോട് ചോദിക്കത്തുള്ളൂ, ഈ കഥയിൽ എന്താണ് നിന്റെ റോൾ? നീ ആർക്ക് പകരമായിട്ടടാ ഡീൽ നടക്കുന്നിടത്തേക്ക് വന്നത്? പറയടാ. അച്ചുവേട്ടൻ അപകടം നടക്കുന്ന സ്ഥലത്ത് നീ ഉണ്ടായിരുന്നോ? നിനക്ക് മരിക്കണോ ജീവിക്കണോ എന്ന് തീരുമാനിക്കാൻ 10 സെക്കൻഡ് സമയമുണ്ട്. കൗണ്ട് ഡൗൺ തുടങ്ങിക്കോ സ്വാമി. 10, 9, 8 എന്ന് കൊല്ലല്ലേ സാറേ. ഞാനെല്ലാം പറയാം. ഋഷി എന്ന ഒരാൾ പറഞ്ഞിട്ടാ ഞാൻ ഡീലിന് വന്നത്. പ്രോപ്പർട്ടി വാങ്ങാൻ KL0 രജിസ്ട്രേഷൻ വണ്ടിയിൽ ഒരാൾ വരും. അയാൾ വന്നിറങ്ങിയാൽ ഉടൻ എന്നെ വിളിച്ചറിയിക്കണം. ഇൻ കേസ് അയാൾ വന്നില്ലെങ്കിൽ ആ പ്രോപ്പർട്ടി താൻ മേടിക്കണം. അതിനുശേഷം എന്താ വേണ്ടതെന്ന് ഞാൻ തന്നെ അറിയിക്കാം. അതനുസരിച്ച് ഡീല് കഴിഞ്ഞ് അയാൾ പോയപ്പോൾ ഈ ഋഷിയെ ഞാൻ കാര്യം വിളിച്ച് പറഞ്ഞു. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പറയടാ, ആരാ ഈ ഋഷി? അവനിപ്പോ എവിടെ കാണും? എനിക്കറിയില്ല സാറേ. എനിക്ക് അവനെ ഇപ്പൊ കാണണം സാറേ. എനിക്കറിയില്ല സാറേ. അയാളിപ്പോ എവിടെ ഉണ്ടെന്ന് സത്യമായിട്ട് എനിക്കറിയില്ല സാറേ. നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന കരുതി. അല്ല സാറേ, സത്യമായിട്ട് ഞാൻ അയാളെ കണ്ടിട്ടില്ല. ഫോണിലൂടെ മാത്രമാണ് പരിചയം. നേരിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്ന് സമാധാനപ്പെടും മാധവ. അപ്പൊ അവന്റെ ഫോൺ നമ്പർ നിന്റെ കയ്യിൽ കാണുമല്ലോ. ഉണ്ട് സാറേ. എന്നാ പെട്ടെന്ന് അവനെ വിളിച്ചിട്ട് നേരിട്ടൊന്ന് കാണണമെന്ന് പറയും. വിളിക്കാം സാറേ. ആ വിളിക്കാം, വിളിക്കാം. ഹലോ സായി. സാറേ ഒരു കോൾ എത്തിട്ടുണ്ട്. ഹേയ് മാധവൻ, നീ എത്തിയല്ലേ. ഇത്ര പെട്ടെന്ന് സായിയുടെ അടുത്തെത്തൊന്നും കരുതിയില്ല. റിയലി ടൂ ഏർലി. ഐ ആം ഇംപ്രസ്ഡ്. എത്ര നാളായി നോക്കിയിരിക്കുകയാണെന്നറിയോ നീ പിടഞ്ഞു മരിക്കുന്നത് കാണാൻ. എന്നാ വാടാ, വന്ന് കൊന്നിട്ടു പോ. അതിന് സമയമായില്ല മാധവൻ. സമയമാകുമ്പോൾ ഞാൻ വരും നിന്റെ മുന്നിൽ നിന്നെ പുതിയൊരു ലോകത്തേക്ക് പറഞ്ഞയക്കാൻ. അതുവരെ ഗുഡ് ബൈ മിസ്റ്റർ മാധവൻ. ഗുഡ് ബൈ. ഹലോ ഹലോ. സാരമില്ല സ്വാമി, നമുക്കവനെ പൊക്കാം. നമ്മളവനെ പൊക്കിയിരിക്കും. താങ്ക്സ് അമ്മ. നീ എൻ നൻപണ്ടാ, എതുക്ക് ഇന്ന് താങ്ക്സ് അല്ല. ഇത് കണക്ട് പണി എന്ത പ്രോബ്ലം വന്നാലും ഫസ്റ്റ് കോൾ നീ എനിക്ക് തന്നെ പണണം. இந்த நிமிஷத்திலிருந்து நீ என்னோட சர்வேலன்ஸ்ல தான் இருப்ப. அந்த ரிஷிய பத்தி ஏதாவது தகவல் கிடைச்சது அடுத்த நிமிஷம் நீ எனக்கு தான் இன்ஃபார்ம் பண்ணும். இனிமே டபுள் கேம் ஆடணும்னு நினைச்ச. சரி வர மதவா, வர சமயம். ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും കാണാനിട വരരുത് എന്ന് പ്രാർത്ഥിച്ചു. വസന്തി.